കൂട്ടുകാരെ, നമ്മളുടെ ഡെയിലി എക്സാം സീരീസ് തുടങ്ങുകയാണ്. ഓരോ ദിവസവും ഓരോ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരു പേപ്പറും പെന്നും ഒരു റഫ് പേപ്പറും എടുക്കുക, മാത്സ് ചെയ്യാനുള്ള പേപ്പറും എടുക്കുക. ക്വസ്റ്റ്യൻസ് 100 ഇവിടെ കാണിക്കും. അറിയാവുന്ന ചോദ്യങ്ങൾ ഉത്തരം എഴുതുക. 100 ക്വസ്റ്റ്യൻ കഴിഞ്ഞാൽ ആൻസർ കീ വായിക്കും. അടുത്ത ക്ലാസ്സിൽ ഈ ക്വസ്റ്റ്യൻസ് നമ്മൾ റിവൈസ് ചെയ്യും. ക്വസ്റ്റ്യൻ പേപ്പർ കൃത്യമായി എഴുതുക. എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് നോട്ട് ചെയ്ത് വെക്കുക. 10 ദിവസത്തിനുള്ളിൽ ഒരുപാട് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നമ്മൾ കാണും. അപ്പം തന്നെ നമുക്ക് അടുത്ത എക്സാമിലേക്കുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മളെ കയ്യിലായിട്ടുണ്ടാവും. എന്തായാലും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്നത് ഒരു തരത്തിലും വേസ്റ്റ് ആയി പോവില്ല. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്ക് അറിയാമെന്നല്ലോ. എല്ലാ പരീക്ഷ എഴുതുന്ന കുട്ടികളും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ദിവസവും ചെയ്യണം, നിർബന്ധമായി ചെയ്യണം. അപ്പം പരീക്ഷ എഴുതാൻ തുടങ്ങുക. ഇത് ഫെബ്രുവരിയിൽ ചോദിച്ച ക്വസ്റ്റ്യൻ പേപ്പറാണ്, കോമൺ പ്രിലിമിനറി എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ചെയ്ത് നോക്കാം. SSLC ലെവൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ റെഡി അല്ലേ? തുടങ്ങാം. 1 ക്വസ്റ്റ്യൻ.
chip on my shoulder cause they treat me like an outcast. I ain't gonna take that, stay back. I'll be swinging hard till the hits come in all caps. I ain't gonna lay back, pray that someone's gonna help me. Ain't nobody like that. I ain't gonna wait, that's all fact. Give me one shot and I'll never get the throne back. I'm sick of being cautious. I'ma go cause something, can't stop this. I'ma steal everybody's lane, call it shoplift. Sick of hearing everyone complain when they thoughtless. Taste the pain, it's like candy canes. It makes me go change into a better frame, into a better name. Society's insane, we all live for fame, yeah. Cash in the bag, stadium packed. Born a rock star in this life, gonna live it up on the attack. Baby, I'm bad, I just wanna get caught up in this life. I'm crazy, I'm mad, do it no cap. Only got one, so you better go live it up. Cash in the bag, stadium packed. Baby, I'm bad, baby, I'm bad. On yourself, on your faith, on your dreams, on your mind, on your health, yeah. You gotta work, never tell, keep your head down, find what you love and excel, yeah. Push and pull and repel any hate, go create what you want, feel compelled, yeah. And once you finally get a taste of the race, you'll never look back once you felt that. Don't let somebody take your time and your worth, just focus on yourself. Way before myself, yeah. I guess that's why I feel like I go through hell, damn. Wasting time on your dreams instead of mine, yeah. About to turn this franchise around on a dime, man. It's all about finding your right state of mind. It's all about turning the worst into fine. It's all about time and the work and the climb. From the thirst we will rise, I'm immersed in this life. Don't let somebody take your time and your worth. Just focus on yourself first. Don't let somebody take your time and your worth. Just focus on yourself first. Don't let somebody take your time and your worth. Just focus on yourself first. Don't let somebody take your time and your worth.
put in the work, you can find the light, alright? Don't be ignored, go ask for more.
chasing stars and holding you. I can't see the end, but we'll see it through. ഇപ്പം നമ്മളിപ്പോൾ ചെയ്തത് കോമൺ പ്രിലിമിനറി എക്സാം എസ് എസ് എൽ സി ലെവൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ആൻസർ കീ നോക്കാം. ഒരു ശരിക്ക് ഒരു മാർക്ക്, മൂന്ന് തെറ്റിന് ഒരു മാർക്ക് പോവുകയും ചെയ്യും. കറക്റ്റായിട്ട് മാർക്ക് എഴുതി വെച്ചോളൂ. 10 ദിവസം കൊണ്ട് തന്നെ മാറ്റം മനസ്സിലാക്കാം. ഓക്കെ, അപ്പം നമ്മൾ ആൻസർ കി ഡിസ്കസ് ചെയ്യാം. 1 ബോയ്, 2 സി, 3 ഡോഗ്, 4 എ, 5 ബി, 6 ബി, 7 എ, 8 ഡി ഡോഗ്, 9 എ, 10 ബോയ്, 11 ബോയ്, 12 ഡോഗ്, 13 എ, 14 ബി ബോയ്, 15 എ, 16 ബോയ്, 17 ഡോഗ്, 18 സി, 19 സി, 20 ബോയ്, 21 എ, 22 ബോയ്, 23 ബോയ്, 24 എ,
ഇരുപത്തഞ്ച് എ, ഇരുപത്താറ് സി, ഇരുപത്തേഴ് ഡോഗ്, ഇരുപത്തെട്ട് സി, ഇരുപത്തൊമ്പത് എ, മുപ്പത് സി, മുപ്പത്തൊന്ന് ബി, മുപ്പത്തിരണ്ട് എ, മുപ്പത്തിമൂന്ന് ഡി, മുപ്പത്തിനാല് സി, മുപ്പത്തഞ്ച് ഡോഗ്, മുപ്പത്താറ് ബോയ്, മുപ്പത്തേഴ് ബോയ്, മുപ്പത്തെട്ട് ഡോഗ്, മുപ്പത്തൊമ്പത് ബോയ്, നാൽപ്പത് സി, നാൽപ്പത്തൊന്ന് സി, നാൽപ്പത്തിരണ്ട് എ, നാൽപ്പത്തിമൂന്ന് ബോയ്, നാൽപ്പത്തിനാല് ബോയ്, നാൽപ്പത്തഞ്ച് ഡോഗ്, നാൽപ്പത്താറ് ഡോഗ്, നാൽപ്പത്തേഴ് എ, നാൽപ്പത്തെട്ട് സി, നാൽപ്പത്തൊമ്പത് ബോയ്, അമ്പത് ഡോഗ്. അമ്പത്തൊന്ന് ബോയ്, അമ്പത്തിരണ്ട് ഡോഗ്, അമ്പത്തിമൂന്ന് എ, അമ്പത്തിനാല് സി, അമ്പത്തഞ്ച് ഡോഗ്, അമ്പത്താറ് എ, അമ്പത്തേഴ് സി, അമ്പത്തെട്ട് ബോയ്, അമ്പത്തൊമ്പത് ഡോഗ്, അറുപത് എ, അറുപത്തൊന്ന് ബോയ്, അറുപത്തിരണ്ട് ഡോഗ്, അറുപത്തിമൂന്ന് എ, അറുപത്തിനാല് എ, അറുപത്തഞ്ച് ബോയ്, അറുപത്താറ് എ, അറുപത്തേഴ് ബോയ്, അറുപത്തെട്ട് എ, അറുപത്തൊമ്പത് സി, എഴുപത് ഡി, എഴുപത്തൊന്ന് ബോയ്, എഴുപത്തിരണ്ട് ഡോഗ്, എഴുപത്തിമൂന്ന് എ, എഴുപത്തിനാല് സി, എഴുപത്തഞ്ച് സി, എഴുപത്താറ് ബോയ്, എഴുപത്തേഴ് സി, എഴുപത്തെട്ട് എ, എഴുപത്തൊമ്പത് സി, എൺപത് ഡോഗ്, എൺപത്തൊന്ന് എ, എൺപത്തിരണ്ട് സി, എൺപത്തിമൂന്ന് ബി, എൺപത്തിമൂന്ന് ബോയ്, എൺപത്തിനാല് സി, എൺപത്തഞ്ച് ബോയ്, എൺപത്താറ് എ, എൺപത്തേഴ് ബോയ്, എൺപത്തെട്ട് എ, എൺപത്തൊമ്പത് എ, തൊണ്ണൂറ് ഡോഗ്, തൊണ്ണൂറ്റിയൊന്ന് ഡോഗ്, തൊണ്ണൂറ്റിരണ്ട് ഡോഗ്, തൊണ്ണൂറ്റിമൂന്ന് എ, തൊണ്ണൂറ്റിനാല് ബോയ്, തൊണ്ണൂറ്റി അഞ്ച് എ, തൊണ്ണൂറ്റി ആറ് ബോയ്, തൊണ്ണൂറ്റി ഏഴ് ബോയ്, തൊണ്ണൂറ്റിയെട്ട് സി, തൊണ്ണൂറ്റി ഒമ്പത് സി, നൂറ് ബോയ്.
അപ്പൊ നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറും കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ എന്തും പഠിച്ചോളൂ. നമ്മൾ ദിവസം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് നോക്കിയില്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പർ കറക്റ്റ് ആയിട്ട് ചെയ്യാൻ കഴിയില്ല. വരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ റിപ്പീറ്റ് ചെയ്യുന്ന ഒരു വരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്നതിലൂടെ റിപ്പീറ്റ് ചെയ്യുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇപ്പം തന്നെ നമ്മൾ കണ്ടു. അപ്പോൾ അടുത്ത പരീക്ഷയ്ക്കും അതൊക്കെ തന്നെ വരും. നമ്മൾ ക്വസ്റ്റ്യൻസ് പരിചയപ്പെട്ടിരിക്കുക, അത് കറക്റ്റ് സമയത്ത് ചെയ്ത് തീർക്കാനും പഠിക്കുക. അപ്പോൾ ഇതിൻ്റെ റിവിഷൻ അടുത്ത ക്ലാസ്സിൽ തരുന്നതാണ്. റിവൈസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് നമ്മളേതാക്കി മാറ്റി അടുത്ത ഇതേ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ കിട്ടാതിരിക്കരുത്, അങ്ങനെ ആകണം നമ്മൾ. ഓക്കെ, അപ്പോൾ റിവിഷൻ ക്ലാസ് ഇതിൻ്റെ പുറകെ തരുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് പിന്നെ കാണാം, അടുത്ത ദിവസം കാണാം. ഡെയിലി ക്വസ്റ്റ്യൻ പേപ്പർ സീരീസിലേക്ക് എല്ലാവർക്കും അത് ഉപകാരപ്പെടുന്നുണ്ടെന്ന് മനസ്സിലായതിൽ സന്തോഷം. ശരി, ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് കാണാം.